ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള രണ്ട് തരം സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചക്ക കൊണ്ട് ഞാൻ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുമ്പത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ ചക്ക മാങ്ങയൊക്കെ അതായത് സീസണിൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും വെറൈറ്റീസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നും ഒരു ചക്ക വിഭവമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ രണ്ട് ഈസി ആയിട്ടുള്ള രണ്ട് സ്നാക്ക് റെസിപ്പി എന്തൊക്കെയാണെന്നും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത് മൈദ അരിപ്പൊടിയൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു ബോൾസാണ് കേട്ടോ, ചക്ക ബോൾസാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് 2 കപ്പ് ചക്കച്ചോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ 2 കപ്പ്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മുടെ ചക്കയുടെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് ഫൈൻ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് അരച്ചെടുക്കരുത്, ഒരു 3 ടേബിൾ സ്പൂണോളം മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് 1 കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങ ചിരവിയത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ റൈസ് പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കാറില്ലേ, ആ ഒരു പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മധുരത്തിൽ എന്തുണ്ടാക്കി എടുക്കുകയാണെങ്കിലും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മാവ് ഒന്ന് ലൂസായി തോന്നിയാൽ കുറച്ച് മൈദാപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ രീതിക്കനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ലാസ്റ്റ് നമ്മുടെ ഈ ഒരു ബാറ്റർ ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ മാവൊന്ന് കുഴച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ എണ്ണ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ടേബിൾ സ്പൂൺ ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് പെട്ടെന്ന് തന്നെ ആ എണ്ണയിലോട്ട് വീഴാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഈ ഒരു ടേബിൾ സ്പൂണായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡയോ അതല്ലെങ്കിൽ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് ഈ ഒരു അപ്പം റെഡിയായി കിട്ടും. പിന്നെ ഈ ഒരു മാവ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബോൾസിൻ്റെ കളറ് പെട്ടെന്ന് ചേഞ്ച് ആവും, അതിൻ്റെ അകം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് ആകുമ്പോഴത്തേക്കും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് നമുക്കിത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് ടൈം എടുത്ത് വേണം ഇത് നമ്മൾ ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബോൾസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ഈ ഒരു സ്നാക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം അതേപോലെ ചുട്ടെടുക്കാം. അപ്പോഴിതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചക്ക ബോൾസാണ് കേട്ടോ ഇത് തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് അടുത്ത സ്നാക്ക് റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. അപ്പോഴിത് ചക്ക കൊണ്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് ചക്കച്ചുളയും പിന്നെ 1/4 കപ്പ് തേങ്ങാ ചിരവിയതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി ഒരു 4 മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്ത പച്ചരിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കരുത്. ഈ ഒരു ശർക്കരയിലും പിന്നെ നമ്മുടെ ചക്കച്ചുളയിലൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മതി ഇത് അരഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് ഇട്ട് അരക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് 2 ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. പിന്നെ ഇത് അരക്കുമ്പോൾ ഒരുപാട് ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു തരിതരിയോട് കൂടി വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തേതും ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു മാവിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിന്. അപ്പോൾ അതാ കുറച്ച് നെയ്യ് ചൂടാക്കിയെടുത്ത് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നാൽ ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറുത്ത വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഒന്നിച്ച് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 2 നുള്ള് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോഴിതാ ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 ഭാഗം ബാറ്റർ ഒഴിച്ച് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞ് അകം വേവാതാവും കേട്ടോ. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. പിന്നെ മാവ് ഒഴിക്കുമ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചെടുക്കരുത്, ഒരു 3/4 ഭാഗം മാത്രം മാവ് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ഭാഗം മാവൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലോട്ടും ബേക്കിംഗ് സോഡ ഒന്നും ഇതിലേക്കും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ടും വെച്ചിട്ടില്ല കേട്ടോ, അപ്പോൾ തന്നെ ചുട്ടെടുത്തതാണ്. അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിവൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ 2 സൈഡും നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി വരുന്ന മാവൊക്കെ ഇതേ രീതിയിൽ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ പുറം ഭാഗം നല്ല മൊരിഞ്ഞും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്ക ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ 2 റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ നല്ല സിമ്പിൾ റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു.